ഹായ് ഫ്രണ്ട്സ്, മീൻ ടൈം TV യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഒരു പുതിയ എപ്പിസോഡുമായിട്ടാണ്, ഒരു വെറൈറ്റി എപ്പിസോഡുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും മീൻ ടൈം TV പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദ്യമായ ഓണാശംസകൾ. കാർന്നവന്മാർ ഒരു ചൊല്ലുണ്ടല്ലോ, കുതിരക്ക് കോപം പറഞ്ഞാണ് കൊമ്പ് കൊടുക്കാതിരിക്കണേന്ന്. ഈ കുതിരക്ക് എന്താ ദേഷ്യമുണ്ടാ? നമ്മൾ ഇന്ന് നിൽക്കുന്നത് ആലുവ പറവൂർ റോഡിൽ മനക്കപ്പടിയിലുള്ള ഒരു കുതിര ഹോഴ്സ് റൈഡിംഗ് ട്രെയിനിങ് ക്യാമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കറിയാം, നമ്മളുടെ കേരളക്കരയിലെ ഓരോ കുടുംബങ്ങളിലും വ്യത്യസ്ത രീതിയിലുള്ള മൃഗ സംരക്ഷണവും മൃഗ വളർത്തലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആടിനെ വളർത്തുന്ന വീടുകളുണ്ട്, കോഴിയെ വളർത്തുന്ന വീടുകളുണ്ട്, പശുവിനെ വളർത്തുന്ന വീടുകളുണ്ട്, അതുപോലെ തന്നെ വീടിൻ്റെ കാവലിനായി പട്ടികളെ വരെ വളർത്തുന്ന വീടുകളുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ പുതിയ ഒരു ട്രെൻഡ് എന്തെന്ന് വെച്ചാൽ, ഓരോ വീട്ടിലും ഒരു കുതിര എന്ന ഒരു കൺസെപ്റ്റിലേക്ക് ഈ മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതായത് കുതിര സവാരി ഓരോ വീട്ടിലെയും ഓരോ കുട്ടികളെയും പഠിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുന്ന രക്ഷകർത്താക്കളും, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഹോഴ്സ് റൈഡിംഗ് എന്ന് പറയുന്ന ട്രെയിനിങ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുട്ടികളെ ക്യാൻവാസ് ചെയ്യുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെയുള്ള നിലവിലുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു കുതിരയെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കുതിരയെ നമ്മൾ ഉപയോഗത്തിനായി നമ്മൾ എവിടെ നിന്നെങ്കിലും ലഭ്യമാക്കി കഴിഞ്ഞാൽ, നേരെ ആ കുതിരപ്പുറത്ത് കയറിയിരുന്ന് ഒരു സവാരി നടത്താനോ അല്ലെങ്കിൽ ആ കുതിരയെ കൊണ്ട് എന്തെങ്കിലും ഒരു പണിയെടുപ്പിക്കാനോ ഒന്നുമുള്ള സാഹചര്യം ലഭ്യമാവുകയില്ല. മറിച്ച് ആ കുതിരക്ക് പ്രത്യേകമായ ട്രെയിനിങ് കൊടുത്തുകൊണ്ട് കുതിരക്ക് വരെ പ്രത്യേകമായ ട്രെയിനിങ് കൊടുത്ത് അതിലെ മുകളിൽ ആൾ കയറിയിരുന്നാൽ അത് ഓടുന്ന വണ്ടിക്കുള്ളതുപോലെ തന്നെ ഓരോ ഗിയറുകൾ ചേഞ്ച് ചെയ്ത് ഓരോ രീതിയിലേക്ക് കുതിരയെ നയിച്ചു കൊണ്ടുപോകുന്ന ആ ഒരു ട്രെയിനിങ് സംവിധാനം കൂടി ആവശ്യമുള്ള ഒരു വിഭാഗമാണ് ഈ കുതിരകൾ. ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള കുതിരകൾക്ക് ട്രെയിനിങ് കൊടുക്കുകയും അതുപോലെ തന്നെ ഇവിടെ കുതിര പന്തയത്തിന് വേണ്ടി ആളുകളെ സജ്ജരാക്കുകയും അവരെ പഠിപ്പിച്ചു കൊടുക്കുകയും കുട്ടികൾക്ക് കുതിരക്ക് വേണ്ടി ട്രെയിനിങ് കൊടുക്കുകയും അതുപോലെ തന്നെ കുതിരയുടെ വിപണനം നടത്തുകയും കുതിരക്ക് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുന്ന ഒരു പ്രാദേശികമായിട്ടുള്ളൊരു കേന്ദ്രത്തിലാണ് നമ്മളിപ്പോൾ ഇന്ന് നിൽക്കുന്നത്. ഈ കേന്ദ്രത്തിൽ ഇപ്പോൾ ഏതാണ്ട് 5 കുതിരകളുണ്ട്. 3 ബ്രീഡുകളിൽപ്പെട്ട കുതിരകളാണുള്ളത്. അത് വ്യത്യസ്ത രീതികളിലുള്ള കുതിരകളും വ്യത്യസ്ത ഉപയോഗങ്ങൾക്കുമായിട്ടുള്ള കുതിരകളുണ്ട്. വ്യത്യസ്ത സ്പീഡുകളുള്ള, അതായത് വേഗതകൾ വ്യത്യസ്ത രീതിയിലുള്ള കുതിരകളുണ്ട്. എന്തായാലും ഈ കുതിരയെക്കുറിച്ചും ഇതിൻ്റെ ഇവിടെ ഒരുക്കിയ സംവിധാനങ്ങളെക്കുറിച്ചും ഇവർക്ക് കിട്ടുന്ന സഹായ അതുപോലെ അനുകൂല സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്ക് ഇതിൻ്റെ ഇവിടുത്തെ സംരക്ഷകരും ഇതിൻ്റെ ഉടമസ്ഥരുമായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കളോട് സംസാരിച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ വിൻറ്റേജ് ഹോഴ്സ് റൈഡിംഗ് ക്ലബ്ബിലാണ്. ഇവിടുത്തെ ഈ പ്രദേശത്തെ ഇവിടുത്തെ നാട്ടുകാരനായ യൂസഫാണ് ഇത് നടത്തുന്നത്. യൂസഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്രായത്തിൽ തന്നെ ഇപ്പോൾ എവിടുന്നോ തമിഴ്നാട്ടിൽ നിന്നോ എവിടുന്നോ ഒരു കുതിരക്കമ്പം കയറിയ ആളാണ്. ഈ കുതിരക്കമ്പം കയറി ഇപ്പോൾ പുള്ളി അതൊരു വരുമാന മാർഗ്ഗമായി കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് കുറച്ച് കുതിരകളെയൊക്കെ സംഘടിപ്പിച്ച് ഒരു തുറസായ സ്ഥലത്ത് ഒരു ക്ലബ്ബ് രൂപീകരിച്ച് അത് ആവശ്യമായ കുതിരക്ക് വേണ്ട എല്ലാ സംരക്ഷണവും ഒരുക്കി അവിടെ പുതുതായിട്ട് ഈ കുതിര റൈഡിങ്ങും അതുപോലെ തന്നെ കുതിരപ്രേമികളായിട്ടുള്ളവർക്കുള്ള ട്രെയിനിങ്ങുകൾ എടുത്ത് ഈ കുതിരയെ തന്നെ ട്രെയിൻ ചെയ്യിച്ച് എല്ലാ രീതിയിലും സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ഒരു വിപുലമായൊരു സംവിധാനമാണ് യൂസഫ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ അത് മാത്രമല്ല, ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോഴത്തെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് പരിപാടികളിലും, ഇപ്പോൾ രാഷ്ട്രീയ പരിപാടികളിലായാലും കല്യാണ പരിപാടികളിലായാലും അതല്ലെങ്കിൽ ബർത്ത്ഡേ ഇതുപോലുള്ള ഇവൻറ്റ് മാനേജ്മെൻറ്റ് പരിപാടികളിലൊക്കെ ഫ്രണ്ടിലൊരു കുതിരയെയും അതുപോലെ തന്നെ പല സംവിധാനങ്ങളും ഒരുക്കി ഒരു ആർഭാട രീതിയിലാക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിന് വാടകയ്ക്ക് കൊടുക്കുന്ന രീതിയിൽ എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിക്കൊണ്ടാണ് യൂസഫ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ യൂസഫിൻ്റെ ഒരു ജീവിത ഉപാധിയായിക്കൊണ്ടാണ് യൂസഫ് ഇപ്പോൾ ഈ കുതിര സംരക്ഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്ക് യൂസഫിനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചറിയാം. യൂസഫ്, എത്ര നാളായി ഇത് ഈ സംഭവം ഇവിടെ തുടങ്ങിയിട്ട്? ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും? നമ്മളിപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 3-3.5 കൊല്ലത്തോളമായിട്ടുണ്ട് നമ്മൾ ഈ പരിപാടി കുതിര ഫീൽഡിലേക്ക് ഇറങ്ങി. അതായത് ഇറങ്ങാനുള്ള ഒരു പ്രചോദനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തമിഴ്നാട് സൈഡ് എനിക്ക് അവിടെ കുറച്ച് ബിസിനസ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ കുതിര കണ്ട് അങ്ങനെ കുതിരയെ കുറിച്ച് അടുക്കാനും കുതിരയുടെ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനും വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് നാൾ ഞാൻ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ പുറകെ നടന്നു, കുതിരയുടെയൊക്കെ പുറകെ.
അങ്ങനെയാണ് നമ്മൾ ആദ്യം ഒരു പോണി ഇനത്തിൽപ്പെട്ട ഒരു കുതിരനെ കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് ഇത് ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. ഈ പോണി എന്ന് പറയുന്നത് കുതിരയുടെ ഇനമാണോ അല്ലെങ്കിൽ കുതിരക്കുള്ള പേരാണോ? അതായത് കുതിര പോണി എന്ന് പറയുമ്പോൾ അതിൻ്റെ പേരാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊക്കം കുറഞ്ഞൊരു കുതിരയായിരിക്കും. അത് മാക്സിമം ഒരു 49-50 ഇഞ്ച് താഴെയൊക്കെ വരാനും 50 ഇഞ്ചിന് താഴെ നിൽക്കുന്ന ടൈപ്പ് ഒരു കുതിരയാണ്. അത് കൂടുതലും വണ്ടി വിരിക്കാനും പിന്നെ ഈ പഴയ സൈഡിലൊക്കെ ഈ വണ്ടികളും കാര്യങ്ങളും പിന്നെ ചില റൈഡിങ്ങളും മുകളിലൊക്കെ നമ്മൾ കുട്ടികളൊക്കെ പഠിപ്പിക്കാനൊക്കെ ഈ സാധനം ഉപയോഗിക്കണം. പൊതുവെ അത്രയും പൊക്കൊക്കെ വെക്കുള്ളൂ. പൊതുവെ ശാന്തരാണ് കുതിര. അത് നമുക്ക് പുല്ല് ഈ പറമ്പിൽ കെട്ടിയിട്ട് മേഞ്ഞ് കഴിഞ്ഞാലും അതിനൊക്കെയുള്ള ഇതിനുള്ള കുതിരയാണ്. ഇപ്പോൾ ഇവിടെ എത്ര കുതിരകളുണ്ട് മൊത്തം? ഇവിടെ നിലവിൽ ഒരു 6 കുതിരയുണ്ട്. ഇപ്പോൾ ഇവിടെ ഏതൊക്കെ ബ്രീഡുകളിലുള്ള കുതിരകളാണ് ഇവിടെ ഉള്ളത്? അതായത് ഇംഗ്ലീഷ് ബ്രീഡ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഈ നിൽക്കുന്നത്. അതായത് തെറോ ബ്രീഡ് എന്ന് പറയും, ഇംഗ്ലീഷ് ബ്രീഡ് എന്ന് പറയും, ബ്രീഡ് എന്നും പറയും. പല രീതിയിലാണ് അറിയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ തെറോ ബ്രീഡാണ്. കാരണം റൈഫോസ്റ്റി എന്നൊക്കെ നമ്മൾ വാങ്ങുന്നതാണ്. കുതിരയാണ് അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കുതിര പൊതുവേ ശാന്ത സ്വഭാവക്കാരാണ്. പക്ഷേ ഇതിനെ മെയിൻറ്റെയിൻ, അതായത് നോക്കിയെടുക്കുന്നതിലും പരിപാലനം ഒക്കെ പറഞ്ഞാൽ പക്ക ക്ലിയർ ആയില്ല എങ്കിൽ നമുക്കത് ബുദ്ധിമുട്ട് ചെയ്യും. കാരണം ഇതിന് മുറിവുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്, സീനാണ്. മറ്റുള്ള കുതിരകളെ കെട്ടിയിട്ട് വളർത്താൻ പറ്റില്ല. കെട്ടിയെടുത്ത് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ കെട്ടിയിടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ ഇതിനെപ്പോഴും ഫ്രീ ആയിട്ട് ഇതേപോലെ കൂടിലിട്ട് വളർത്താനേ പറ്റത്തുള്ളൂ. ചിലവ് മറ്റേ കുതിരകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, ഇന്ത്യൻ ബ്രീഡുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തന്നെ ഹെവി ഫുഡ് തന്നെ കൊടുക്കണം. എന്നാലേ ഇതിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇതിൽ ഈ കാർന്നവന്മാരെല്ലാം ഒരു ചൊല്ലുണ്ടല്ലോ, കുതിരക്ക് കോപം പറഞ്ഞാണ് കൊമ്പ് കൊടുക്കാതിരിക്കണേന്ന്. ഈ കുതിരക്ക് എന്താ ദേഷ്യമുണ്ടോ? അത് നമ്മളെ വയലന്റ് ആവുന്ന ഒരു സാഹചര്യം സ്ഥിരം കണ്ടുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഫുഡ് കൊടുക്കുന്ന ആൾക്കാരോട് പ്രത്യേക സ്നേഹം കുതിരക്കുണ്ടാകും. അവരെല്ലാം അങ്ങനെ ഉപദ്രവിക്കുന്നത് വളരെ കുറവാണ്. എന്നാൽ കുതിര അത് സ്വഭാവം പോലെ ചെയ്യും. കുതിരകളുടെ ദേഷ്യം വരുമ്പോൾ ഈ പറഞ്ഞ ഈ ചെവി ഇങ്ങനെ പിടിക്കുന്നു, ഇങ്ങനെയൊക്കെ പിടിച്ചിരിക്കുമ്പോൾ കുതിര ഏറ്റവും ദേഷ്യം കൂടുതലായിരിക്കും. ഇങ്ങനെ നിൽക്കുമ്പോൾ പരമാവധി അതിൻ്റെ അടുത്തേക്ക് പോകാണ്ട് ശ്രദ്ധിക്കുക. അടുത്തേക്ക് പോകാണ്ട് എന്ന് വെച്ചാൽ അത് നമ്മൾ ഉപദ്രവിക്കാത്ത കൈയകലം പാലിച്ച് പയ്യെ അടുത്ത് പോയിട്ട് അതിൻ്റെ മൂട് മാറ്റി നമ്മൾ കൊണ്ടുവരണം. പിന്നെ ഇതിന് എന്തെന്നൊക്കെയാണ് ഭക്ഷണം കൊടുക്കണേ? എന്തെന്നൊക്കെയാണ് ഭക്ഷണം കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പല രീതിയിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സോയത്തവിട് കൊടുക്കും, മലർത്തവിട് മിക്സ് അത് കൊടുക്കും, പിന്നെ ഈ ചോളം പൊടി അത് കൊടുക്കുന്നുണ്ട്, മിക്സ് പൊടികൾ കൊടുക്കുന്നുണ്ട്. അതായത് എല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മൾ ഇട്ടാണ് കൊടുക്കുന്നത്. കാലത്തും വൈകുന്നേരം നമ്മൾ ഫുഡ് കൊടുക്കണം. കാലത്ത് ഫുഡ് കൊടുത്തതിന് ശേഷം നമ്മൾ പുല്ലിട്ട് കൊടുക്കും. കുതിരക്ക് മുതിര കൊടുക്കുന്നു, നമ്മൾ പുഴുങ്ങി കൊടുക്കാം. അതെന്തും കൊടുക്കാം, ധാന്യങ്ങളൊക്കെ കൊടുക്കാം, കുഴപ്പമില്ല. ഇവിടുത്തെ ട്രെയിനർ, അതായത് ഈ കുതിരകളെ ട്രെയിനിങ് കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കൊക്കെ ഇവിടെ വന്നിട്ട് ട്രെയിനിങ് കുതിരേനെ ഓടിക്കാൻ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, ഈ കുതിര എന്ന് പറഞ്ഞാൽ ഒരു വാഹനമാണ്. നമുക്കറിയാം, നമ്മുടെ പൂർവികർ, നമ്മുടെ ഇപ്പോൾ അറബ് നാട്ടിലായാലും പണ്ട് ഉള്ള പൂർവികർ, ഇപ്പം നമ്മളുടെ നാട്ടിൽ നമ്മളിത് കണ്ടിരുന്നത് ഈ പുരാണ കഥകളിലും അതുപോലെ തന്നെ യുദ്ധ കഥകളും ഒക്കെ ടി വിയിൽ കാണുമ്പോൾ കണ്ടിരുന്ന ഒരു സാധനമാണ് ഈ കുതിര. ഇപ്പോഴാണ് നമ്മൾ നാട്ടിൽ സുലഭമായിട്ട്, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും മൃഗശാലയിലൊക്കെ പോയിരുന്നത് കണ്ടാണ്. ഇപ്പോൾ സാധാരണ ഓരോരുത്തരും ഇവിടെ അന്വേഷിച്ച് വരുന്നത്, ഇവർ പറയുന്നത് കുതിരയെ ഞങ്ങൾക്ക് വാങ്ങിക്കണം, അല്ലെങ്കിൽ കുതിര ഓട്ടം ഞങ്ങൾക്ക് പഠിക്കണം, അല്ലെങ്കിൽ കുതിര ഓട്ടം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കണം. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഇവരെ ഓരോരുത്തർ സമീപിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ സമീപിക്കുമ്പോൾ ഇവർക്ക് ട്രെയിനിങ് കൊടുക്കാനായിട്ട് ഒരാൾ ഇതിനെ സംരക്ഷിക്കുന്നതോടൊപ്പം ട്രെയിനറായിട്ടുണ്ട്. ആ ട്രെയിനറാണ് ഫൈസലിനോട് നമുക്ക് ഇതിൻ്റെ ട്രെയിനിങ്ങിനെ കുറിച്ച് സംസാരിക്കാം. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ ട്രെയിനിങ് കൊടുക്കുന്നത്? ഇവിടെ ട്രെയിനിങ് മോർണിംഗ് ക്ലാസ്സും ഈവനിങ് ക്ലാസ്സാണുള്ളത്. നിലവിൽ ഏതാണ്ട് 7 വയസ്സുള്ള കുട്ടികൾ മുതൽ നമുക്ക് 68 വയസ്സ് പ്രായമുള്ള ആൾ ഉൾപ്പെടെ നമ്മളുടെ ക്ലബ്ബിൽ നിലവിൽ ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് രാവിലെ ബിഗിനേഴ്സിനാണെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ, അരമണിക്കൂർ നമുക്ക് ക്ലാസ് കൊടുക്കാം. 30 ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതോടുകൂടി ഏതാണ്ട് ഇന്നർ ട്രാക്കിലും ഔട്ടർ ട്രാക്കിലും കൂടി 30 ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതോടുകൂടി എലിജിബിൾ ആവും. അദ്ദേഹത്തിന് വളരെ ഭംഗിയായി നമുക്ക് റോഡിലും പബ്ലിക്കിലും ഒക്കെ ഇതിനെ റൈഡ് ചെയ്യാൻ വേണ്ടി കഴിയും. അതിൻ്റെ ഭാഗത്തുള്ള കംപ്ലീറ്റ് സേഫ്റ്റി മെഷേഴ്സ് നമ്മൾ ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യും. പിന്നെ കുട്ടികൾക്ക് അവരുടെ ഹെൽത്ത്, അതുപോലെ അവരുടെ കോൺസെൻട്രേഷൻ, അവരുടെ പിന്നെ ആരോഗ്യ വിഷയങ്ങൾ, അല്ലെങ്കിൽ മാനസികമായ അവരുടെ ഉല്ലാസം, ഇതൊക്കെ ഉൾപ്പെടുന്ന തരത്തിലുള്ള ട്രെയിനിങ്ങാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഇവിടെ പല സ്കൂളുകളിൽ അതുപോലെ തന്നെ മറ്റു ചില സ്ഥാപനങ്ങളിലൊക്കെ അവർ സ്വന്തമായി ഇവിടെ സൂചിപ്പിച്ച പോലെ അവർ നമ്മളോട് ആവശ്യപ്പെട്ടതനുസരിച്ച് നമ്മൾ അവിടെ പോയിട്ട് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. മറ്റൊന്ന്, ഇവിടെ യൂസുഫ് പറഞ്ഞ പോലെ നമുക്കൊരു 3-4 ബ്രീഡ് ടൈപ്പ് കുതിരകളുണ്ട്. അത് കുട്ടികൾക്ക് അനുയോജ്യമായ വളരെ കാമായിട്ടുള്ള കുതിരകളുണ്ട്.
കുറച്ചുകൂടി അഗ്രസീവായി അധികം സ്പീഡിൽ ഫാസ്റ്റായി പോകുന്നതിന് വേണ്ടിയിട്ടുള്ള കുതിരകൾ അത് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ വ്യത്യസ്ത ഇനം കുതിരകളെ വെച്ച് സംയോജിപ്പിച്ചുകൊണ്ടുള്ള ട്രെയിനിങ്ങാണ് നമ്മൾ നടത്തുന്നത്. രാവിലെ ഏതാണ്ട് 6 മണിക്ക് ക്ലാസ് തുടങ്ങും, 9 മണിക്കുള്ള ക്ലാസ് തീരുകയും ചെയ്യും. ശേഷം വൈകിട്ട് 3:30 മണിക്ക് തുടങ്ങി 5:30 മണിക്ക് തീരുന്ന രീതിയിലാണ് ഷെഡ്യൂൾ നിലവിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കൊറോണയ്ക്ക് ശേഷം നമ്മൾ ക്ലാസ്സുകൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു, വളരെ ഭംഗിയായി പോകുന്നുണ്ട്. സ്കൂളുകൾ ഓപ്പൺ ചെയ്ത് മുറയ്ക്കാനും സ്കൂളുകളിലേക്ക് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾ ഇതിന് എത്രയാണ് ഇതിന് ഫീസ് ഉണ്ടാവുമല്ലോ? ഒരാളെ പഠിപ്പിച്ച് നിങ്ങൾ ട്രെയിൻ ചെയ്ത് ഇവരെ ഫുൾ ഇതിൽ റോട്ടിൽ, അതായത് റോഡ് ടെസ്റ്റ് നടത്താൻ പാകത്തിൽ നിങ്ങൾ ഇതാക്കാനായിട്ട് നിങ്ങൾ എത്ര രൂപയാണ് ഫീസ്? നമ്മൾ നിലവിൽ പിന്നെ ആളുടെ സേഫ്റ്റിയും അതുപോലെ തന്നെ നിലവിലത്തെ ട്രാഫിക്, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ബെൽറ്റിലൊക്കെ ട്രാഫിക്കിൻ്റെ പ്രശ്നം ഉള്ളതിൻ്റെ പേരിൽ നമ്മൾ 2 ട്രാക്ക് നമ്മളുടെ ക്ലബ്ബിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന ട്രാക്ക്, അതായത് സാഡിൽ ബാലൻസും ബ്രേക്കിൽ ബാലൻസും കോൺഫിഡൻസും കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ന ട്രാക്കിൽ നമ്മൾ ട്രെയിൻ ചെയ്യും. 2-1.5 ആഴ്ച, അതോടുകൂടി നമുക്ക് സീറ്റ് ബാലൻസ് കിട്ടും. ശേഷം ഔട്ടർ ട്രാക്കിൽ നമ്മൾ 2 ആഴ്ച കൂടി ട്രെയിനിങ് കൊടുക്കും. അതിന് 30 ദിവസമാണ് നമ്മുടെ കോഴ്സ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ 30 കോഴ്സിനിടയിൽ അവർക്ക് പിന്നെ 8000 രൂപക്കാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. ഏതാണ്ട് പെർഫെക്റ്റായി അവർക്ക് എവിടെയും വളരെ കോൺഫിഡൻറ്റോടുകൂടി കുതിരനെ നിയന്ത്രിക്കാവുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ ഈ 30 ക്ലാസ്സുകളിൽ അവർ പിന്നെ അച്ചീവ് ചെയ്യും. അങ്ങനെയുള്ള ഒരു കപ്പാസിറ്റി അവർക്ക് കിട്ടും. ഈ 8000 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 വയസ്സ് തുടങ്ങി 68 വയസ്സ് വരെയുള്ള എല്ലാവർക്കും ഒരേ റേറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒരു 7 വയസ്സായ കുട്ടി, 8 വയസ്സായ ചെറിയൊരു കുട്ടി വന്നാൽ പോലും ആദ്യത്തെ ദിവസങ്ങളിൽ നമ്മൾ പോണി എന്ന് പറയുന്ന ചെറിയ കുതിര ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ബ്രീഡിൽ തന്നെ പിന്നെ സവാരി നടത്തിയതിന് ശേഷമാണ് നമ്മൾ ഇവിടെ 30 ക്ലാസ് കംപ്ലീറ്റ് ചെയ്ത് വിടുള്ളൂ. ചെറിയ കുട്ടിയാണെന്ന് കരുതിയിട്ട് നമ്മൾ പോണിയിൽ ക്ലാസ് കംപ്ലീറ്റ് നമ്മൾ ഒഴിവാക്കില്ല. എല്ലാ കുതിരയിലും അവർ ട്രെയിൻ ചെയ്യിക്കും. ഇന്ത്യൻ കുതിരകളെ അവർക്ക് ട്രെയിൻ ചെയ്യിക്കും. അതുപോലെ തന്നെ തെറോ ബ്രീഡിനെ ട്രെയിൻ ചെയ്യിക്കും, പോണിയിൽ ട്രെയിൻ ചെയ്യിക്കും. അതുപോലെ പിന്നെ കുതിരയുടെ ഏതാണ്ട് 4-5ഓളം പിന്നെ എന്താണ് സ്റ്റെപ്പുകളാണ് കുതിരക്കുള്ളത്. ഒന്ന് വാക്കിംഗ് ഉണ്ട്, ത്രോട്ട് ഉണ്ട്, അതുപോലെ തന്നെ കാൻഡർ ഉണ്ട്, ഗല്ലോപ്പ് ഉണ്ട്, സൂപ്പർ ഗല്ലോപ്പ് ഉണ്ട്. സൂപ്പർ ഗല്ലോപ്പ് നമുക്ക് പ്രായോഗികമായ ചില പ്രശ്നങ്ങളുണ്ട് ഇപ്പോൾ വെച്ചിട്ട്. ബാക്കി 4 സ്റ്റെപ്പുകളും ഫുൾ സ്വിങ്ങിൽ നമ്മൾ കുട്ടികളെ ട്രെയിൻ ചെയ്തിട്ടുണ്ട് വിടാം. അപ്പോൾ ഈ ഇതിൽ നിങ്ങളിപ്പോൾ ഈ റൈഡിങ് ക്ലബ്ബ് ഇവിടെ നടത്തുന്നതിൽ ഇവിടെ നാട്ടുകാരെ സഹകരണങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? വളരെ നല്ല പിന്നെ സഹകരണം പ്രദേശവാസികളെ ആൾ വരുന്നുണ്ട്. അവരൊക്കെ മിക്കവാറും രാവിലെകളിൽ അവരിവിടെ വരെയും അവരവരുടെ കുട്ടികളെ സവാരി, അതായത് കുതിര മുകളിൽ കയറ്റി സ്കൂളിൽ അവരുടെ ബസ് വരുന്നതിന് മുമ്പ് തന്നെ സ്കൂൾ ബാഗോട് കൂടിയൊക്കെ കുട്ടികളെ വന്ന് ഇതിൻ്റെ മുകളിൽ കയറ്റി കൊണ്ടുവന്ന രീതിയുണ്ട്. നാട്ടുകാർ വളരെ നമ്മൾ സഹകരിക്കുന്നുണ്ട്. ഏതാണ്ട് വൈകുന്നേരങ്ങളിലൊക്കെ ഇപ്പോൾ ഈ കൊറോണയ്ക്ക് മുമ്പ് വൈകുന്നേരമൊക്കെ ഒരു ഉത്സവ പ്രതീതിയാണ്. ഒരുപാട് ആളുകൾ കാണാൻ വേണ്ടി വരും, ഫോട്ടോഷൂട്ട് നടക്കും. അതുപോലെ തന്നെ ആളുകൾക്ക് കുട്ടികളെ കൊണ്ടുവന്ന് ജസ്റ്റ് ഒരു 2 റൗണ്ട് ഔട്ടർ ട്രാക്ക് 2 റൗണ്ട് നമ്മൾ കൊടുക്കും. ഞായറാഴ്ചകളിലാണ് കൂടുതൽ നടക്കുക. അപ്പോൾ അതുകൊണ്ട് അത് പ്രദേശവാസികൾ തന്നെയാണ് വരുന്നത്. മാത്രമല്ല രാവിലെകളിൽ നമ്മൾ പിന്നെ ഒരു മോർണിംഗ് വാക്ക് ഉണ്ട് നമ്മുടെ ലോക്കൽ റോഡിലൂടെ നടത്തുമ്പോൾ. ആ സമയത്ത് നാട്ടുകാരുടെ വലിയ സഹായങ്ങളും അവരുടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നു. ഇവിടെ ഈ കുതിര വാങ്ങിക്കാനായിട്ട്, അതായത് ഇപ്പോൾ നിങ്ങൾ ട്രെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെയുള്ള പിന്നെ കുതിരക്ക് ട്രെയിൻ കൊടുക്കുന്നുണ്ട്, കുതിര പന്തയത്തിന് ആളുകളെ സജ്ജരാക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴും ഇവർക്ക് ഈ ഒരു സാധനം വാങ്ങണമെന്നൊരാഗ്രഹം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരാൾ നിങ്ങളെ സമീപിച്ചാൽ നിങ്ങൾ ഇതിനെ കുതിരേനെ അവർക്ക് വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെ ഒരു വിപണന സാധ്യത നിങ്ങൾ ഇതിൽ കണ്ടെത്താറുണ്ടോ? തീർച്ചയായിട്ടും ഇവിടെ കച്ചവടമൊക്കെ ഉണ്ടല്ലേ? റൈഡിങ്ങിനെ പറ്റി ആദ്യമായിട്ട് കുതിര വാങ്ങുന്ന ആൾക്കാരാണ് കൂടുതലൊക്കെ നമ്മൾ ചെയ്യുന്നത്. കുട്ടികളാണ് അപ്പോൾ ഈ കുതിരയെ കുറിച്ച് ഒരു അറിവില്ലാത്ത ആൾക്കാരാണ് നമ്മൾ വാങ്ങുന്നത്. പിന്നെ മെയിനായിട്ട് സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കുതിരയിലേക്ക് കിടക്കുമ്പോൾ അതിൻ്റെ തീറ്റച്ചെലവും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ഭദ്രമാണെങ്കിൽ മാത്രമേ നമ്മൾ ഇതിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. ഇത് ഇന്ത്യൻ കുതിരയാണ്, കത്തേവാനത്തിൽപ്പെട്ട കുതിരയാണ്. നമ്മൾ സെയിലുള്ളതാണ്. പിന്നെ മാത്രമല്ല സ്റ്റാലിയനാണ്. നമുക്ക് സ്റ്റഡിങ്ങിന് ക്രോസിങ്ങിനൊക്കെ ഉപയോഗിക്കാവുന്ന കുതിരയാണ്. വിൽപ്പനക്ക് വേണ്ടി നിങ്ങൾ വിൽപ്പനക്ക് വേണ്ടിയുള്ള കുതിരയാണ്. ആവശ്യമുള്ള ആളുകൾ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഫുൾ ട്രെയിൻഡാണ്, ഫുൾ ട്രെയിൻഡാണ്, വളരെ സൈലൻ്റ് ആണ്, ഒരു പ്രശ്നമില്ലാത്ത, ആർക്കും കൺട്രോൾ ചെയ്യാവുന്ന, പ്രായമുള്ളവർക്കും കുട്ടികൾക്കും കൺട്രോൾ ചെയ്യാവുന്ന ടൈപ്പ് കുതിരയാണ്. അപ്പോൾ ഈ വിൽപ്പനക്കായിട്ട് നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്താറുണ്ട്, സ്റ്റോക്ക് ചെയ്യാറുണ്ടല്ലോ? നമ്മളിവിടെ നിന്ന് ലോഡ് പലതും പിന്നെ മൈസൂരിൽ നിന്ന് അതുപോലെ തന്നെ ചെന്നൈയിൽ നിന്നൊക്കെ ലോഡ് വരുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിലവിൽ നമ്മളിവിടെ കുതിരേനെ ബോർഡിംഗ് ഉണ്ട്. ആളുകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വീട്ടിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് കുതിരേനെ ഇവിടെ നിർത്താം. അതുകൂടാതെ ഇവിടെ വന്നാലും കുതിരയെ നമ്മളിവിടെ ട്രെയിൻ ചെയ്യിക്കും. ഇവിടെ ട്രെയിൻ ചെയ്യിച്ചപ്പോൾ കൊണ്ടുപോകുന്ന ആളുകൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രത്യേകിച്ച് ട്രെയിനിങ് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ വീടുകളിലേക്ക് കൊടുക്കുക.
ഇനി അതല്ല റൈഡിങ്ങിനൊക്കെ വേണ്ടി കൊണ്ടുപോകുന്ന ആളുകൾക്കാണെങ്കിൽ ആ അർത്ഥത്തിലുള്ള ട്രെയിനിങ് കൊടുത്തിട്ടാണ് നമ്മളിവിടുന്ന് വിടുക. പുറത്തുനിന്ന് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ കാണുന്നത് വരുന്നുണ്ട്. നമ്മൾ ഇതുവരെ നിന്നത് ഇപ്പോൾ ഈ ഹോഴ്സ് റൈഡിംഗ് ക്ലബ്ബിലാണ്. അതായത് കുതിരയെ എങ്ങനെ സംരക്ഷിക്കാം, കുതിരയെ ട്രെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ്, കുതിരക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് എങ്ങനെയാണ്, ആർക്കൊക്കെ ഇവർ എന്തൊക്കെ സർവീസുകൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ കുതിരനെ വാങ്ങാനും വിൽക്കാനുമുള്ള ഇവരുടെ സംവിധാനങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ പഠിച്ചത്. ഇവിടെ നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതുവരെ നമ്മൾ കുതിരയെക്കുറിച്ച് കേട്ടിരുന്നത് അറബി കഥകളിലും പുരാണ കഥകളിലുമൊക്കെ, ഏതെങ്കിലും നമ്മൾ ചാനലുകളിൽ കാണുന്ന സീരിയലുകളിലും അതുപോലെ തന്നെ ഏതെങ്കിലും കാഴ്ച ബംഗ്ലാവിലുമൊക്കെ കണ്ടിരുന്ന ഒരു സാധനമായിരുന്നു ഈ കുതിര. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, അറബ് നാടുകളിൽ അറബികൾക്കുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും മുന്തിയ ഇനം കുതിരകളും ഏറ്റവും മുന്തിയ ഇനം ഏറ്റവും വേഗതയേറിയ കുതിരകളുമൊക്കെ ഉള്ളവർ ഈ വമ്പൻ സംവിധാനങ്ങളുള്ളവരാണെന്ന് ലോകത്തിന് മുമ്പിൽ തെളിയിക്കാൻ കൂടുതൽ മത്സരബുദ്ധി കാണിക്കുന്ന ഒരു വിഭാഗമാണ് അറബികൾ. നിങ്ങൾക്കറിയാം, ഹോഴ്സ് ക്ലബ്ബുകൾ ഏറ്റവും കൂടുതലുള്ളത് വിദേശ രാജ്യങ്ങളിൽ, അതും പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലാണ്. ഗൾഫ് രാജ്യങ്ങളിലെ അറബികൾ കുതിരയ്ക്ക് വേണ്ടി ട്രെയിനിങ് കൊടുക്കുന്നവരെയും കയറ്റി വിമാനങ്ങൾ ചാർട്ട് ചെയ്ത് പല രാജ്യങ്ങളിൽ പോയി ട്രെയിനിങ് നടത്തുന്ന ഒരു രീതി വരെയുള്ളതാണ്. പക്ഷേ ഇന്ന് ആ ഒരു സാഹചര്യം കേരളത്തിലേക്ക് പറിച്ചു നട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ എൻ്റെ വീട്ടിലൊരു കുതിര വേണം, എൻ്റെ കുട്ടി ഹോഴ്സ് റൈഡിങ് അറിയുന്ന കുട്ടിയായിരിക്കണം, എൻ്റെ സ്ഥാപനത്തിൽ ഹോഴ്സ് റൈഡിങ് പഠിപ്പിക്കണം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ എൻ്റെ ഇനിയുള്ള ജീവിതത്തിൽ എൻ്റെ കൂടെ എൻ്റെ ഒരു അഭിമാനമായി, അല്ലെങ്കിൽ എൻ്റെ ഒരു സമൃദ്ധിയുടെ ഇതായിട്ട് കുതിരയെ കാണിക്കണം എന്ന രീതിയിൽ കുതിരയെ വളർത്താനും കുതിരയെ വാങ്ങിക്കാനും കുതിരയുടെ റൈഡ് പഠിക്കാനും വേണ്ടി താല്പര്യമെടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ളൊരു സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ സ്ഥാപനം ഇത് ഒരു പുതിയ സംവിധാനമായി അല്ലെങ്കിൽ പുതിയൊരു രീതിയെ പരിചയപ്പെടുത്തുന്ന ഒരു സംവിധാനമായി ഈ നാട്ടിൽ ഇത് നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.